Namaskaram. Ellavarkkum innathe video ilekku swagatham. Innu nammal ivide discuss cheyan uddeshikkunna topic heart failure enna condition aanu. Endaanu heart failure? Nammude hrudayathinu seriyaya reethiyil pumping cheyan pattatha sahajiramaanu heart failure. Idinte severity koodunnathinanusarichittu nammude lungs ilokke raktham thangi nilkkukayum namukku shwasam mutta anubhavappedukayum cheyyum. Namukku oru ആക്ടിവിറ്റിയും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, ശ്വാസം മുട്ടിയിട്ട്. അപ്പോൾ ഇത് ശരിക്കും മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ പമ്പിങ് മെക്കാനിസം ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഹാർട്ടിന് നാല് അറകളാണുള്ളത്. റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് ആയിട്ട് ഏട്രിയം, വെൻട്രിക്കിൾ. ഇപ്പോൾ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും ഏട്രിയം ഉണ്ട്, റൈറ്റ് സൈഡ് ഏട്രിയം, ലെഫ്റ്റ് സൈഡ് വെൻട്രിക്കിൾസ് ഉണ്ട്. അങ്ങനെ നാല് അറകളാണുള്ളത്. ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡ് ഈ രക്തക്കുഴലിലൂടെയും മുകളിലെ ഭാഗത്തു നിന്നുള്ള ബ്ലഡ് ഇതിലൂടെയും വന്നിട്ട് ഇവിടെ ഏട്രിയത്തിൽ വരും. ഈ ഏട്രിയത്തിൽ പമ്പ് ചെയ്യുന്ന സമയത്ത് താഴെ ഭാഗത്തുള്ള വെൻട്രിക്കിളിലേക്ക് വരും. ഇവിടെ നിന്ന് അടുത്ത പമ്പിങ്ങിൻ്റെ സമയത്ത് ഇതിലൂടെ ശരീരത്തിൻ്റെ റൈറ്റ് ലെഫ്റ്റ് ഉള്ള ലങ്സിലേക്ക് പോകും. ഇവിടെ നിന്ന് ഓക്സിജനേഷൻ ഒക്കെ നടന്ന് ഓക്സിജൻ സ്വീകരിച്ചിട്ട് ഈ രക്തക്കുഴൽ വഴി നേരെ ഇവിടുത്തെ ഏട്രിയത്തിൽ വരും. അപ്പോൾ ലെഫ്റ്റ് ഏട്രിയത്തിൽ വന്നിട്ട് അവിടെ നിന്ന് അടുത്ത പമ്പിങ്ങിൻ്റെ സമയത്ത് ലെഫ്റ്റ് വെൻട്രിക്കിളിലോട്ട് പോകും. ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്നാണ് പിന്നെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടുള്ള സപ്ലൈ പോകുന്നത്. ഇനി നമുക്ക് ഹാർട്ട് ഫെയിലിയർ എങ്ങനെ ഉണ്ടാകുന്നതെന്ന് നോക്കാം. സാധാരണയായിട്ട് ഹാർട്ട് അറ്റാക്കിന് ശേഷം ഹൃദയഭിത്തികൾക്ക് വീക്ക്നെസ് സംഭവിക്കുന്നത് മൂലം ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകാം. പിന്നെ ചില ഡ്രഗ്സിൻ്റെ ഉപയോഗം ഈ ഹാർട്ടിൻ്റെ മസിൽസിനെ വീക്കാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് മയോകാർഡൈറ്റിസ് എന്ന് പറയും. ഇപ്പോൾ ഹാർട്ടിൻ്റെ മസിൽസിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ സംഭവിച്ച് വീക്കം ഉണ്ടായാലും ഇതുപോലെ ഹാർട്ട് ഫെയിലിയറിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഹൈ ബ്ലഡ് പ്രഷർ. അപ്പോൾ ചില രക്തക്കുഴലുകളുടെ കണ്ടീഷൻ മൂലം നമ്മുടെ രക്തക്കുഴലുകൾക്ക് റെസിസ്റ്റൻസ് കൂടും. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര ഇഞ്ച് പൈപ്പിലൂടെ ഒഴുകുന്ന ഒരു ബ്ലഡ് ഒഴുകുന്ന വെള്ളം, ഇപ്പൊ അതിനകത്ത് ചെളിയൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിട്ട് അത് അതിന്റെ വ്യാസം കുറഞ്ഞ് ഒരു കാൽ ഇഞ്ച് പൈപ്പിന്റെ അവസ്ഥയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഉദാഹരണത്തിന് ഒരു അരയുടെ പമ്പ് വെച്ചിട്ട് നമ്മൾ മോട്ടർ പമ്പ് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ. അപ്പൊ അതിനകത്ത് റെസിസ്റ്റൻസ് കൂടുമ്പോൾ പമ്പിന്റെ വർക്ക് ലോഡ് കൂടും. അപ്പോൾ റെസിസ്റ്റൻസിനെതിരായിട്ട് നമ്മൾ പമ്പ് ചെയ്തുകൊണ്ട് കുറേ കാലം കഴിയുമ്പോൾ ഈ പമ്പിന്റെ മുകളിലുള്ള വർക്ക് ലോഡ് കൂടി വന്നിട്ട് പമ്പ് ഫെയിലാവും. ഇതുപോലെ തന്നെ ഹാർട്ടിന്റെ അവസ്ഥ അത് തന്നെയാണ്. രക്തക്കുഴലുകൾക്ക് എന്തെങ്കിലും അതിൽ ഈ കൊളസ്ട്രോൾ, ഫാറ്റ്, കാൽസ്യം ഇതൊക്കെ പോയിട്ട് അടിഞ്ഞു കൂടിയിട്ട് അവിടെ റെസിസ്റ്റൻസ് കൂടിക്കഴിഞ്ഞാലും ഈ പമ്പ് ഈ റെസിസ്റ്റൻസ് എതിരായിട്ട് പമ്പ് ചെയ്ത് ടയേർഡായിട്ട് അതും അങ്ങനെ ഒരു ഫെയിലിയറിലോട്ട് പോകും. പിന്നെ നമുക്ക് ഉണ്ടാകുന്നൊരു ഈ സിവിയർ ലങ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ലങ്സിലും രക്തക്കുഴലുകൾ ഇങ്ങനെ ചുരുങ്ങി ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതിലും നമുക്ക് റെസിസ്റ്റൻസ് കൂടും. അപ്പോൾ ഈ റെസിസ്റ്റൻസിനെതിരായിട്ട് ബ്ലഡ് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ പമ്പ് പതുക്കെ പതുക്കെ ഫെയിലാകാൻ തുടങ്ങും. അങ്ങനെ ഹാർട്ട് ഫെയിലിയറിലോട്ട് പോകാം. ഇനി നമുക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ശ്വാസതടസ്സം ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. ഒരു എക്സർസൈസ് ചെയ്യുമ്പോഴോ നമ്മളെന്തെങ്കിലും വർക്കിൽ ഏർപ്പെടുമ്പോഴൊക്കെ നമുക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ മൊത്തത്തിലൊരു ക്ഷീണം, ഒരു ജനറലൈസ്ഡ് വീക്ക്നെസ് എന്ന് പറയും. പിന്നെ കാലിൻ്റെ പാദങ്ങളിൽ നീര് വയ്ക്കുക, ഹൃദയത്തിൻ്റെ റിതം തെറ്റുക, നമുക്ക് ഇ സി ജി ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അറിയാൻ സാധിക്കും. പിന്നെ വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇതിൻ്റെ സിവിയറിറ്റി കൂടുന്നതിനനുസരിച്ച് ലങ്സിൽ ബ്ലഡ് തങ്ങി നിൽക്കുന്നതിൻ്റെ അവസ്ഥ കൂടുന്നുണ്ട്. അപ്പോൾ ദീർഘനാള് ഈ ബ്ലഡ് തങ്ങി ലങ്സിൽ നിന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇൻഫെക്ഷൻ ആവാനും വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടൊക്കെ അനുഭവപ്പെടാറുണ്ട്. പിന്നെ ശരീരത്തിൻ്റെ ഭാരം കൂടുക, വിശപ്പില്ലായ്മ, ഒരു നോസിയ, ഒരു ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഒരു ഭക്ഷണത്തിനോട് താല്പര്യമില്ലാത്തൊരവസ്ഥ. പിന്നെ ചെസ്റ്റ് പെയിൻ അനുഭവപ്പെടാറുണ്ട് പേഷ്യൻസിന്. പിന്നെ നമുക്ക് ഒന്നിലും ഒന്ന് ഫോക്കസ് ചെയ്ത് ഒരു ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു തരം ഇറിറ്റബിലിറ്റി അങ്ങനെയും കാണാറുണ്ട്. ഇതിൽ രണ്ടോ മൂന്നോ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് ഒരു ഡീറ്റെയിൽ ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഹാർട്ട് ഫെയിലിയർ പലതരത്തിലുണ്ട്. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ഹാർട്ട് ഫെയിലിയറുകളെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിലൊന്നാണ് റൈറ്റ് സൈഡ് ഹാർട്ട് ഫെയിലിയർ. ഇപ്പോൾ ഇത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഹാർട്ടിൻ്റെ അറകൾ, ഇതിൽ വലതുവശത്തെ ഭാഗം
ഫെയിലാകുമ്പോൾ ഉണ്ടാകുന്നതാണ് റൈറ്റ് സൈഡ് ഹാർട്ട് ഫെയിലിയർ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ശരീരത്തിൻ്റെ ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡ് അത് ശരീരത്തിൻ്റെ താഴ്ഭാഗത്തുനിന്നും മുകൾഭാഗത്തുനിന്നും ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഹൃദയത്തിൻ്റെ വലതുഭാഗത്ത് റൈറ്റ് സൈഡ് വന്നിട്ടാണ് നമ്മൾ പമ്പ് ചെയ്തിട്ട് ലങ്സിലോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഫെയിലായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന ബ്ലഡിൻ്റെ അളവിന് ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് നമുക്ക് വെള്ളം അല്ലെങ്കിൽ രക്തം തങ്ങി നിൽക്കുന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത്, പിന്നെ കാലിൻ്റെ പാദത്തിൽ നീർക്കെട്ട്, പിന്നെ ലങ്സിലും ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലങ്സിലേക്കാണ് പോകുന്നത്. അപ്പോൾ ലങ്സിലും ഇതുപോലെ രക്തം തങ്ങി നിൽക്കുന്ന ഒരവസ്ഥ വരും, ഹാർട്ട് ശരിയായി പമ്പ് ചെയ്യാൻ പറ്റാതെ വന്നിട്ട്. പിന്നെ വരുന്ന ഒരു ഡിവിഷൻ, ഒരു വിഭാഗമാണ് ലെഫ്റ്റ് സൈഡ് ഹാർട്ട് ഫെയിലിയർ, അതായത് ഈ ഭാഗം ലെഫ്റ്റ് സൈഡ് ഹാർട്ട് ഫെയിലിയർ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ലങ്സിലാണ് ഈ നീർക്കെട്ട്, ഈ രക്തം തങ്ങി നിൽക്കുന്ന അവസ്ഥ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ശ്വാസതടസ്സം കൂടുതലായിട്ട് അനുഭവപ്പെടും. പിന്നെ ഉള്ളൊരു ഹാർട്ട് ഫെയിലിയറിൻ്റെ വിഭാഗമാണ് ഹാർട്ട് ഫെയിലിയർ വിത്ത് ലോ ഇജക്ഷൻ ഫ്രാക്ഷൻ എന്ന് പറയും. അതായത് ഇജക്ഷൻ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്കോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഹാർട്ടിൻ്റെ പമ്പിങ് എഫിഷ്യൻസി. അത് നമ്മുടെ ഈ താഴ്ഭാഗം ലെഫ്റ്റ് വെൻട്രിക്കിൾ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഈ താഴ്ഭാഗത്തെ ഇവിടെ നിന്നാണ്, ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ ബ്ലഡ് ഫുള്ളായിട്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടും പമ്പ് ചെയ്ത് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം ഫെയിലാകുമ്പോഴാണ് ഈ ലോ ഇജക്ഷൻ ഫ്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഭാഗം നമുക്ക് ഫെയിലാവുകയാണ്. അപ്പോൾ ശരിയായ രീതിയിൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ബ്ലഡ് എത്തിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഓക്കെ, പിന്നെ ഉള്ള ഒരു കാറ്റഗറിയാണ് ഇജക്ഷൻ ഫ്രാക്ഷൻ ഓക്കെ ആയിരിക്കും അവർക്ക്, പക്ഷേ ഡയാസ്റ്റോളിക് ഹാർട്ട് ഫെയിലിയർ എന്ന് പറയും. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ശരീരത്തിൻ്റെ മസിൽ വീക്കായാലും ഹാർട്ടിൻ്റെ മസിൽ വീക്കായാലും നമുക്ക് ശരിയായ രീതിയിൽ പമ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഹാർട്ടിൻ്റെ മസിൽ ചില കണ്ടീഷൻ വന്നിട്ട് കട്ടിയാവും, അപ്പോൾ അതും അതിൻ്റെ ശരിയായ രീതിയിലുള്ള മൂവ്മെൻറ്റ് നടക്കാതെ വരും. അപ്പോൾ ഇത് കട്ടിയായി നിന്ന് കഴിയുമ്പോഴും ശരീര ബ്ലഡിൽ, ലങ്സിൽ നിന്ന് വരുന്ന ബ്ലഡ് വന്നിട്ട് ഈ വെൻട്രിക്കിളിൽ നമ്മൾ ശരിയായ രീതിയിൽ ഫില്ലിംഗ് നടക്കത്തില്ല. അപ്പോൾ ഇത് ശരിയായി ഒന്ന് വികസിച്ച് കൊടുത്താലാണ് അത് ശരിയായ രീതിയിൽ ബ്ലഡ് വന്ന് ഫില്ലായി അത് ശരിക്കും പമ്പ് ചെയ്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിയായ രീതിയിൽ ഇത് ഫില്ലിംഗ് നടക്കുന്നില്ലെങ്കിലും നമുക്ക് പമ്പ് ഫെയിൽ ചെയ്യാം. ഇനി ഇതെങ്ങനെ മാനേജ് ചെയ്യുമെന്ന് നോക്കാം. ആക്ച്വലി ഹാർട്ട് ഫെയിലിയറിന് ഒരു ഡെഫിനിറ്റ് ട്രീറ്റ്മെൻറ്റ് നടത്തി സുഖപ്പെടുത്താൻ കഴിയില്ല, ബട്ട് മെഡിസിൻസ് ഒക്കെ പ്രോപ്പറായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം ബുദ്ധിമുട്ടുകളെല്ലാം ഇല്ലാതെ കുറച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കണം, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഉപ്പ് വളരെ കുറച്ച് ഉപയോഗിക്കുക, ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ അനാവശ്യമായിട്ടുള്ള മെഡിസിൻസ് മറ്റ് വിറ്റമിൻസ് ഇതൊക്കെ എടുക്കുന്നത് ഒഴിവാക്കുക, എക്സർസൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും, സ്ട്രെസ് ഒഴിവാക്കാൻ സാധിച്ചാൽ വളരെ നല്ലതാണ്. പിന്നെ പ്രിസ്ക്രൈബ്ഡ് മെഡിസിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യസമയത്ത് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ നമ്മൾ മുന്നേ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ഹോമിയോ ആയിക്കോട്ടെ, അലോപ്പതി ആയിക്കോട്ടെ, ആയുർവേദം ആയിക്കോട്ടെ, എന്തായാലും എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ആ ഡോക്ടറിനോടൊന്ന് പറഞ്ഞ് അതിനെ ഒരു ക്ലിയർ ആയിട്ടൊരു ഇൻഫർമേഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ മെഡിസിൻ ടു മെഡിസിൻ ഇൻട്രാക്ഷൻ ഉണ്ടാകാം. ഇപ്പോൾ ഈ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടർക്ക് നിങ്ങൾ ഏതെങ്കിലും മെഡിസിൻ കഴിക്കുന്നുണ്ടെന്ന് അറിയുന്നില്ലെങ്കിൽ അയാൾ ആ കണ്ടീഷന് വേണ്ടിയുള്ള എല്ലാ മെഡിസിൻസും പ്രിസ്ക്രൈബ് ചെയ്യും. അപ്പോൾ രണ്ട് മെഡിസിൻസ് തമ്മിലും ഇൻട്രാക്ഷൻ ഉണ്ടെങ്കിൽ, അത് രണ്ടും ഓപ്പോസിറ്റ് ആയിട്ട് വർക്ക് ചെയ്താലോ, അത് രണ്ടും കൂടെ കൂടുമ്പോൾ അതിൻ്റെ പൊട്ടൻസി കൂടുതലായിട്ട് അനുഭവപ്പെട്ടാലോ നമുക്ക് പല ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ മുന്നേ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഡോക്ടറെ പറഞ്ഞ് ധരിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ മെഡിസിൻ ഇൻട്രാക്ഷൻ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ ഈ വീഡിയോയിൽ നിന്ന് നല്ല കുറച്ച് ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.